നമസ്കാരം. നമ്മുടെ താഹിർ ഹുസൈൻ ആം ആദ്മി പാർട്ടിയുടെ അതിഭീകരനായ കൊലയാളി നേതാവ്. ആം ആദ്മി പാർട്ടി ഇയാളെ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നുണ്ടെങ്കിലും ആം ആദ്മി പാർട്ടി എന്ന പാർട്ടിയുടെ മറവിൽ ഇയാൾ കാണിച്ചു കൂട്ടിയ രാജ്യദ്രോഹ നടപടികൾ, ജനങ്ങളെ വഞ്ചിക്കുന്ന കൊല്ലുന്നതുൾപ്പെടെയുള്ള ഇന്റലിജൻസ് ഓഫീസറെ കൊല്ലുന്നതുൾപ്പെടെയുള്ള നടപടികളുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളായി തത്വമയി ന്യൂസ് നൽകിക്കൊണ്ടിരിക്കുന്നു. ഡൽഹിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളും താഹിർ ഹുസൈൻ ചെയ്തു കൂട്ടിയ ഈ കാര്യങ്ങളുടെയൊക്കെ പല കാര്യങ്ങളുടെയും വിവരങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഷഹീൻബാഗിൽ ഇതുപോലെ പ്രക്ഷോഭം നടന്നപ്പോൾ ഈ ഷഹീൻബാഗിലേക്ക് ആളെ കൂട്ടാനായി ഏതാണ്ട് 60ഓളം പേരെ ഈ താഹിർ ഹുസൈൻ എന്ന ഭീകരൻ അങ്ങോട്ട് അയച്ചു വിവിധ ടാക്സികളിലായിട്ട്. അതിനുവേണ്ടിയുള്ള ടാക്സി സർവീസുകളും യൂബർ സർവീസുകൾ, ഒല എന്ന് പറയുന്ന സർവീസ്, അതുപോലെ ഇയാളുടെ സ്വന്തം വാഹനം, ഇതിലൊക്കെ അങ്ങോട്ട് ആളെ കൂട്ടി വിടുന്ന കാര്യങ്ങൾ വരെ ഇയാൾ ചെയ്തു. അവിടെ പ്രക്ഷോഭം ഉണ്ടാക്കാൻ വേണ്ടി പ്രത്യേകം കച്ചകെട്ടി ആളെ ഇറക്കുന്ന പരിപാടി വരെ ഈ ഭീകരൻ ചെയ്തു എന്നാണ് ടാക്സി ഡ്രൈവർമാർ TV9 എന്ന സ്ഥാപനത്തോട്, മാധ്യമ സ്ഥാപനത്തോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എത്ര ക്രൂരനാണ് ഇയാൾ. ഇയാൾ എരുതിയിൽ എണ്ണയൊഴിക്കുക, ആ കൂട്ടെ മറവിൽ നിന്നുകൊണ്ട് ആക്രമണം അഴിച്ചുവിടുക, ഇത് തന്നെയാണ് താഹിർ ഹുസൈൻ ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം ഇയാൾ അറസ്റ്റിലായി. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇയാളെ സഹായിച്ചവരെ പറ്റിയും ഇയാൾ ഒളിവിൽ താമസിച്ച ആ ഒരു മേഖലകളെ പറ്റിയും ഒക്കെ തന്നെ ഇയാൾ തന്നെ വെളിപ്പെടുത്തി. കൃത്യവും വ്യക്തവുമായ അന്വേഷണം ഡൽഹി പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ CCTV ദൃശ്യങ്ങളും ഒക്കെ പരിശോധിക്കുന്നുണ്ട്. എന്തിനേയും ഏതിനേയും വളച്ചൊടിച്ച് അവിടെ ഒരു പ്രശ്നമുണ്ടാക്കാൻ മനഃപൂർവ്വം ശ്രമിച്ചതാണ് ഈ താഹിർ ഹുസൈൻ എന്ന് പറയുന്ന ഭീകരൻ കൊലയാളി ചെയ്തത് എന്നതിൻ്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, മുസ്ലിം ജനവിഭാഗത്തിൽപ്പെട്ട വനിതകൾ, വേഷം ധരിച്ച വനിതകൾ, അവരുടെ പർദ്ദയുമൊക്കെയിട്ട വനിതകൾ പോലീസുകാരെ ആക്രമിക്കുന്നതിൻ്റെ ചില ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. അത് അവിടുത്തെ പരിക്കേറ്റ പോലീസ് ഓഫീസറുടെ ഭാര്യയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. അവർ നേരിട്ട് കണ്ട കാര്യമാണ്, മുസ്ലിം വനിതകൾ കൂട്ടം ചേർന്ന് പോലീസിനെ ആക്രമിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ. ഇതിനൊക്കെ തന്നെ പിന്തുണ കൊടുക്കുന്നത്, അവിടെ നടന്ന ഓരോ അക്രമങ്ങൾക്കും നേതൃത്വം കൊടുക്കുകയും പിന്തുണ നൽകുകയും ചെയ്യുന്നത് ഈ താഹിർ ഹുസൈൻ ആണ്. താഹിർ ഹുസൈൻ നേതൃത്വം നൽകിയതാണ് എന്നതിൻ്റെ വ്യക്തമായ സൂചനകളാണ് ഡൽഹിയിൽ നിന്നുള്ള റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. കൃത്യമായ ഒരു ആസൂത്രണത്തോടെ ഡൽഹി കലാപം നടക്കണം. അതിലൂടെ ശരിക്കും ഇയാൾ ആം ആദ്മി പാർട്ടിയുടെ മറവിൽ ഇയാളുടെ ജിഹാദി പ്രവർത്തനങ്ങൾക്ക്, രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയായിരുന്നു എന്നതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ ഈ രാജ്യത്ത് നടക്കുന്നുണ്ടല്ലോ എന്നാലോചിച്ച് നമ്മൾ ഖേദം പ്രകടിപ്പിക്കുന്നു. ഈ രാജ്യത്തെ ഒരു പാർട്ടിയുടെ മറവിൽ നിന്നുകൊണ്ട് അരവിന്ദ് കെജ്രിവാൾ ഇതിന് മറുപടി പറയണം. ഇയാളെ വളർത്തി ഇത്രയും വലുതാക്കിയതിന്, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി ഇയാൾക്ക് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കുന്നുണ്ടോ ഇയാളുടെ ജിഹാദി പ്രവർത്തനങ്ങൾക്ക്? ടാക്സിയിൽ ആളെ കൂട്ടി ഷഹീൻബാഗിലേക്ക് അയച്ച് പ്രത്യേക കൂലിയാണ് കൊടുക്കുന്നത്. ഒരു കുടുംബത്തിലെ ഒരാൾക്ക് 500 രൂപ വെച്ച്, 5 പേരുണ്ടെങ്കിൽ എത്ര രൂപയായി? 2500 രൂപയായി ഒരു ദിവസത്തെ കൂലി. ഒരു മാസത്തെ കൂലി എത്രയായി? ഇത് ഇങ്ങനെയാണ് അവിടെ ആളെ കൂട്ടിക്കൊണ്ടിരുന്നത്. അതിന് ടാക്സിയിൽ ആളെ കൂട്ടി വിടാൻ കോർഡിനേഷനും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്ത വ്യക്തി കൂടിയാണ്. ആം ആദ്മി പാർട്ടിയുടെ സ്റ്റിക്കർ ഒട്ടിച്ച വണ്ടി വരെ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നുവെന്ന് ടാക്സി ഡ്രൈവർമാർ വെളിപ്പെടുത്തുന്നു. അപ്പോൾ ഒരു പാർട്ടിയുടെ ഒരു ജനപ്രതിനിധിയായിരിക്കെ തന്നെ അതിൻ്റെ മറവിൽ അത് കുടപിടിച്ചുകൊണ്ട്, അത് മുഖംമൂടിയാക്കിക്കൊണ്ട് ഈ താഹിർ ഹുസൈൻ എന്ന ഭീകരൻ നടമാടിയതിൻ്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൃത്യമായി ഡൽഹി പോലീസ് ചോദ്യം ചെയ്യൽ തുടരുകയാണ്. താഹിർ ഹുസൈനെ പറ്റി ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പുറത്തറിയാനുണ്ട്. ഇതിന് മുൻപ് നടന്ന പല സംഘർഷങ്ങൾ, ഡൽഹിയിലും അതുപോലെ രാജ്യത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലും നടന്ന സംഘർഷങ്ങളിലൊക്കെ ഇയാൾക്ക് പങ്കുണ്ടോ എന്ന കാര്യം വിശദമായി അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഇയാൾ പിടിയിലായി. ഇനി കൂടുതൽ വിവരങ്ങൾ പുറത്തറിയാനിരിക്കുന്നതേയുള്ളൂ. ഇയാൾക്ക് അന്താരാഷ്ട്ര ഭീകര സംഘടനകളുമായി ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്നു. പാകിസ്ഥാനുമായി നിരന്തരം ഇയാൾ ബന്ധം പുലർത്തിയിരുന്നതായി ഇയാളുടെ ഫോൺ കോളുകൾ പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. മാത്രമല്ല, പല ഇയാളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ പണം ഒഴുകിയെത്തിയതിൻ്റെ രേഖകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും രാജ്യത്തെ തകർക്കാൻ മുന്നിട്ടിറങ്ങിയ ഒരു കൊടും ഭീകരനാണ് ഇപ്പോൾ ഡൽഹി പോലീസിൻ്റെ കയ്യിലുള്ളത്, താഹിർ ഹുസൈൻ എന്ന ആം ആദ്മി പാർട്ടിയുടെ കൗൺസിലർ. ഇയാളെയൊക്കെ ഇങ്ങനെ വച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഒരിക്കലും ഇയാളെ പോലെയുള്ള ആൾക്കാർ ഇവിടെ ജീവിക്കുവാൻ പോലും നിങ്ങൾക്കൊന്നും അർഹതയില്ല. നിങ്ങൾ രാജ്യദ്രോഹമാണ് ചെയ്യുന്നത്, ജനദ്രോഹമാണ് ചെയ്യുന്നത്. 400 കുത്തുകുത്തി പാവം പിടിച്ച ഒരു ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനെ കുത്തിക്കൊന്ന് പാകിസ്ഥാൻ സൈനികർ ഇന്ത്യൻ സൈനികരെ പിടിച്ചുകൊണ്ടു പോകുമ്പോൾ ചെയ്യുന്ന രീതിയിൽ കണ്ണു ചൂടുന്നെടുത്തും കുത്തിമുറിവേൽപ്പിച്ചും മുറിവുകളിൽ മുളക് പുരട്ടിയും പീഡിപ്പിച്ച്
ഒരു വ്യക്തിയെ കൊല്ലുന്നു. അതുപോലെ തന്നെ പെൺകുട്ടികളെ വീട്ടിൽ വിളിച്ചു വരുത്തി വലിച്ചഴച്ചു കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു കൊല്ലുന്നു. ഇതൊക്കെയാണ് ഇവന്റെ ലീലാവിലാസങ്ങൾ. ഈ താഹർ ഹുസൈൻ എന്ന് പറയുന്നവന്റെ നിനക്കൊന്നും മാപ്പ് തരാൻ ഈ രാജ്യത്ത് അത്രയും മഹാമനസ്കതയുള്ളവരൊന്നും ഇല്ല എന്നുള്ള കാര്യം നീ ഡൽഹി പോലീസിന്റെ കയ്യിലല്ലേ, എന്നാലും നിന്നെ ഓർമ്മിപ്പിക്കുന്നു. നീ പുറം ലോകം കാണില്ല, നീ ചെയ്യുന്നത് നീ തന്നെ അനുഭവിക്കും. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ഇതേ നിന്നോട് പറയാനുള്ളൂ. വെബ് ഡെസ്ക് പത്തുമൈ ന്യൂസ്.